അയ്യോ ദൈവമല്ലത്. അതെ ദേവു എപ്പോ വന്നു? ദേവു ദേവു എടാ പ്രേമ, ദേവു വന്നുടാ, നിന്റെ ദേവു വന്നു. വാടാ. ദേവു, ഇന്നലെ രാത്രിയിൽ മുഴുവൻ ഞാൻ കേട്ടു. മണ്ണിനടിയിൽ വെള്ളത്തിന്റെ കുളിർത്ത ശബ്ദം ഞാൻ കേട്ടു. സത്യം, രാത്രി മുഴുവൻ മണ്ണിലെ തല ചായ്ച്ച് ഞാനത് കാതു നിറയെ കേൾക്കുകയായിരുന്നു. ആ ശബ്ദം ഓർക്കുന്നോ? ഞാൻ നേർന്നിരുന്ന ഒരു കുടം വെള്ളം അതിന്ന് തരും ഞാൻ ഇന്ന്. പക്ഷെ അത് വാങ്ങാൻ ഞാനുണ്ടാവില്ലല്ലോ. ഭ്രഷ്ടായിപ്പോയില്ലേ എനിക്ക്. എല്ലാവരും കൂടി കിണറിനടിയിൽ ഒറ്റയ്ക്കിട്ടിട്ട് പോയിന്നറിഞ്ഞപ്പോ ഞാൻ അറിയാതെ ഓടി വന്നു പോയതാ. മണ്ണിടിഞ്ഞു വീണ ഒരുമിച്ച് മരിക്കാൻ. ഇങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പ രീതികൾക്കൊന്നും എതിര് നിൽക്കണ്ട. എനിക്ക് സങ്കടമില്ല. നേരത്തോട് നേരം കൂടുമാറ്. ഈ പെൺജാതിക്ക് കുടിയടച്ച് ബലിയൂട്ടി ഭ്രഷ്ടേൽക്കാൻ ഭൂതത്തരയ്ക്ക് വഴങ്ങി കൂടെ പോരാൻ കൽപ്പന. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇങ്ങനെയൊക്കെ? അന്ന് ഞാൻ പറഞ്ഞല്ലേ, തെറ്റുകാരൻ ഞാനാ. ഒരു തെറ്റും ചേർത്ത പാവത്തിന് വെറുതെ ഇങ്ങനെ ശിക്ഷിക്കരുത്. എന്നെ വേണേലും 100 കഷ്ണങ്ങളാക്കി ആ കിണറ്റിലേക്ക് അറിഞ്ഞേക്ക്. ഒഴിഞ്ഞു മാറിയുള്ള സ്നേഹിച്ചു കൊല്ലാൻ പിടിച്ചു നിർത്തിയത് ഞാനാ. എല്ലാ തെറ്റും എന്റേതാ. ഈ ദേവയാനിക്ക് ഒരു പിഴയും പറ്റിയിട്ടില്ല. എന്താ എല്ലാവരും ഇങ്ങനെ വെറുതെ നോക്കി നിൽക്കുന്നേ? എന്തെങ്കിലുമൊക്കെ പറ. കില്ലാടി മാത്രമല്ല, ഇവിടെയുള്ള ഓരോരുത്തരും ചങ്ക് പറഞ്ഞു നിൽക്കുക. ദേവയാനി യാത്ര പറയുന്ന ഈ നാടിന് ഇനി ഒരിക്കലും കണ്ണീര് തോരില്ല. അവളെ പിരിയാൻ മനസ്സുള്ള ഒരാൾ ഇവിടെ നിൽപ്പില്ല. കണ്ണുനീരിൽ കുളിച്ചുകൊണ്ട് മരുത്താളിന് ചെയ്തേ പറ്റൂ. തലമുറകൾ കരള് പറിച്ചു കൊടുത്ത് പോറ്റുവരുന്ന ആചാരനിഷ്ഠകൾക്ക് നിയമങ്ങൾക്കും വേണ്ടി പറ്റിപ്പോയ തെറ്റ് തിരുത്താൻ പൂർവികമായി കൊടുത്തുപോരുന്ന ശിക്ഷയായിരുന്നു അന്ന് വിധിച്ച വിലക്ക്. അത് തെറ്റിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് ആ വിധിയിൽ ഓർമ്മിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രകൃതിയുടെ ഇടപെടലാവാം ഇവളത് തെറ്റിച്ചു. പക്ഷേ പൂർവികമായ നിയമങ്ങൾ തെറ്റിക്കാൻ ഒരു പ്രകൃതി ശക്തിയും എനിക്ക് കൂട്ടുനിൽക്കുന്നില്ല. കൊണ്ടുപോയിക്കൊള്ളൂ. ഇല്ല, എല്ലാ കുറ്റങ്ങളുടെ ഭാരവും ചുമന്നുകൊണ്ട് ഞങ്ങളുടെ ദേവയാനി യാത്രയാവുകയാണ്. അവൾ ആ ശിരസിൽ വെച്ച് ചുമക്കാൻ കൊതിച്ചത് മറ്റൊരു ഭാരമായിരുന്നു. സ്വപ്നഭൂമിയുടെ സ്വന്തം മണ്ണിൽ പറക്കുന്ന ഒരു കുടം വെള്ളം. അത് കൊടുത്തിരുന്നുവെങ്കിൽ സ്വപ്നഭൂമിക്കാർ സ്വയം മറന്നുപോയേനെ. ഒത്തിരി മാറ്റങ്ങളുമായി ഇനി ആ ഉറവ പൊട്ടി ഒഴുകുമെന്ന് യാതൊരു പ്രതീക്ഷയും എനിക്കില്ല. എനിക്കൊരു കുടം വെള്ളം വേണം വാസുണ്ണ. ഉടനെ എന്റെ ദേവേനെ അവരോട് നാട്ടിറക്കുമ്പോ എനിക്കൊരു കുടം വെള്ളം വേണം. തരികയാണെങ്കിൽ ഇപ്പൊ തരണം.
ഇനി സമയമില്ല. പെരുംചതി ചെയ്ത ഭ്രഷ്ട് കൊണ്ട പെണ്ണൊരുത്തി നേര് പറഞ്ഞ് നെരുപ്പ് കെടുത്തി പടിയിറങ്ങുന്നേ. എവിടെ എന്റെ ദേവിക്ക് കൊടുക്കാനുള്ള വെള്ളം? ഇന്നലെ എന്റെ കാതുകളിൽ കള്ളം പറയായിരുന്നു അല്ലേ? വെള്ളം എവിടെ? പെരുംചതി ചെയ്ത് ഭ്രഷ്ട് കൊണ്ട പെണ്ണൊരുത്തി നേര് പറഞ്ഞ് നെരുപ്പ് കെടുത്തി പടിയിറങ്ങുന്നേ. ആർക്കാ തെറ്റിയത്? പാതാളത്തിലെ 12 കോടി ഉറവകളുടെ കണക്ക് പറഞ്ഞ ഗുരുക്കന്മാരെ പറ, ആർക്കാ തെറ്റിയത്? ഭൂമി പൂജ ചെയ്ത് വേദം പറഞ്ഞെടുത്ത് വെട്ടിയ എനിക്ക് വെള്ളം തരാത്ത പാതാള ദേവതമാരെ മൂട്, മൂട്, ഈ മണ്ണിനകത്തിട്ട് എന്നെ മൂട്. 5 ഭൂതങ്ങൾക്കും പുലയോതി, 5 ഭൂതങ്ങൾക്കും പുലയോതി. എന്റെ ദേവി പിഴച്ചവളല്ല, ഞാൻ പിഴച്ചവളല്ല. ഇരുന്നാൾ 8 ദിക്കിനും പുലയോതി, ഇരുന്നാൾ 8 ദിക്കിനും പുലയോതി. പെരും ചതി ചെയ്ത് ഭ്രഷ്ട് കൊണ്ട പെണ്ണൊരുത്തി, പെരും ചതി ചെയ്ത് ഭ്രഷ്ട് കൊണ്ട പെണ്ണൊരുത്തി നേര് പറഞ്ഞ് നെരുപ്പ് കെടുത്തി പടിയിറങ്ങുന്നേ, പടിയിറങ്ങുന്നേ. ഒരു കുടം വെള്ളത്തിന് നീട്ടിയ വേദപുരത്ത് അവസാനത്തെ കില്ലാടിയുടെ കൈ നിങ്ങള് തട്ടിമാറ്റിക്കളഞ്ഞല്ലോ, തട്ടിമാറ്റിക്കളഞ്ഞല്ലോ, തട്ടിമാറ്റിക്കളഞ്ഞല്ലോ. പഞ്ചഭൂതങ്ങൾ സാക്ഷി നിൽക്കെ സ്വപ്നഭൂമിയിലെ കീഴ്നടപ്പിൻ മുറയ്ക്ക് വിലക്ക് തെറ്റിച്ച് ഗണത്തിനാകെ പെരിഞ്ചേതം വരുത്തിയ പെൺജാതി ഇവളെ ഗണത്തിന് നാഥൻ ഇനി ചൊല്ലും 3 പൃഷ്ഠ തകച്ച് കേൾക്കെ ഇതിനാൽ പുറത്തു തള്ളിപ്പോകാം. നിർത്താൻ, നിർത്താനാ പറഞ്ഞത്. മാറിക്കിടങ്ങട്. സ്വപ്നഭൂമിയില് ഞാൻ കുഴിച്ച കിണറില് പുതുവെള്ളം തൊടിച്ചു തുള്ളി പതിഞ്ഞ് പെരുകണു. ചെന്ന് നോക്ക്. ഞാനിവിടെ കുത്തിയ കിണറ്റിൽ ആദ്യത്തെ കുടം വെള്ളം ആരൊക്കെ എതിർത്താലും ഈ നാടിന്റെ മഹാദേവിക്കുള്ളതാ. അത് കഴിഞ്ഞ് വേറെ ആരും അതിൽ തൊടും.
സ്വന്തം ജലം കൊണ്ട് സ്വപ്നഭൂമി നനയുമ്പോ നികൃഷ്ടമായ ആചാരങ്ങളും രീതികളും ഒക്കെ അതിലൊലിച്ചു പോകുന്ന ഒളിഞ്ഞും പൊതിഞ്ഞും എന്നോട് പറഞ്ഞിട്ടില്ലേ? അത് സത്യമാണെങ്കിൽ ഈ ദേവി കരിയാത്ത മലയിലേക്ക് പോകില്ല, എന്റെ കൂടെ വേദവൃത്തിക്ക് വരും. വാ. വാസുണ്ണ, ഞങ്ങളെ വേഗം നിറക്ക്. ആരെങ്കിലും ചെല്ലാൻ സഹായിക്കാം. മാറ്റങ്ങളുടെ ഈ പുണ്യവാഹിനിയെ ഈ മണ്ണിലെത്തിച്ചത് വേദപുരത്തു നിന്നെത്തിയ ഈ ദേവകുമാരനാണ്. ഈ ദേവന്റെ പ്രാണനാണിവൾ, ദേവയാനി. പുണ്യജലത്തിന്റെ പൂർണ്ണകുംഭം ശിരസിലേറ്റിയ ഇവൾ ഇനി പ്രശ്നയല്ല. മരുത്താളന്റെ പെണ്ണാദ്യമായി മറുനാട്ടിലെ പുരുഷന്റെ കൈപിടിക്കട്ടെ. ഈ പുണ്യകർമ്മം നടത്തിക്കൊടുക്കാൻ ഹൃദയപൂർവ്വം മുന്നോട്ട് വരുന്ന ആരുണ്ട് ഇവിടെ? ഞാനുണ്ട്. പാതാളങ്ങൾക്കും കാവൽ നിൽക്കും പഞ്ചഭൂതഗണങ്ങൾക്കും ചോറൂട്ട്. പാതാളങ്ങൾക്കും കാവൽ നിൽക്കും പഞ്ചഭൂതഗണങ്ങൾക്കും ചോറൂട്ട്. മാതം പുലരുമ്പം ഊരൂട്ട് സ്വപ്നഭൂമിക്കിടാത്തിക്ക്